അടിത്തട്ടിലെ പലക ഇളകി അല്ല വെള്ളം കയറിയതെന്ന് ഹൗസ് ബോട്ടിന്റെ സ്രാങ് ഏഷ്യൻ ന്യൂസിനോട് പറഞ്ഞു. മണൽത്തിട്ടയിൽ ഇടിച്ച് പിൻഭാഗം ചെരിഞ്ഞ് വെള്ളം കയറുകയായിരുന്നു എന്നാണ് സ്രാങ് പറഞ്ഞത്. വെള്ളം കയറിയല്ല, വേമനാട്ടുകായലിൽ പൊക്കത്തടിഞ്ഞ് സൈഡ് ചരിഞ്ഞു പോയതാ. സൈഡ് ചരിഞ്ഞു പോയതാണോ? ആ പൊക്കത്ത് അടിഞ്ഞ് സൈഡ് ചരിഞ്ഞു പോയതാ. പൊക്കത്ത് കയറി അപ്പൊ പൊക്കം മറ്റേ അവിടെ കുറ്റിയിൽ അടിച്ചതാണോ? അല്ലല്ല, പൊക്കം ഉണ്ടോ അവിടെ? വെള്ളം ഇല്ലാത്ത ഒരു ഭാഗം ഉണ്ടായിരുന്നു. ആ അവിടെ അവിടെ കാറ്റടിച്ച് ചരിഞ്ഞ് കയറിയതാ. അല്ലാണ്ട് അടുത്തട്ട് അടുത്തട്ട് കൂടി വെള്ളം കയറിയത്, പൊളിഞ്ഞ വെള്ളം കയറിയതല്ല? അതായത് ചരിഞ്ഞിട്ട് ഡക്കി കൂടി വെള്ളം കയറിയതല്ലേ? അപ്പൊ ഈ യാത്രക്കാരെ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടിരിക്കുന്നോ? ഓഹോ. അപ്പൊ യാത്രക്കാർ ഇപ്പൊ ബോട്ട് പുറത്തായിരുന്നു ആ സമയത്ത്? അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അതായത് യാത്രക്കാർ പുറത്ത് കരയിൽ നിന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു, എന്നിട്ട് തിരിച്ചു പോരെ നേരത്താണ് മറിയുന്നത്? അല്ല, കരയിലിരുന്നല്ല, യാത്രക്കാർ ബോട്ടിന്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു, ഫ്രണ്ടിലായിരുന്നു. ബോട്ട് ചരിഞ്ഞപ്പോഴും അവർക്ക് അവർ വെള്ളത്തിലേക്ക് പോയിട്ടില്ലായിരുന്നു. ഫ്രണ്ട് ചരിഞ്ഞു മാത്രം, ഫ്രണ്ടിൽ വെള്ളം വന്നിട്ടില്ലായിരുന്നു, ബാക്ക് സൈഡ് മാത്രമേ വെള്ളമായിരുന്നു. ബോട്ടിന്റെ സ്രാങ്കിന്റെ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. അടിത്തട്ടിലെ പലക ഇളകിയല്ല, ബോട്ട് മണൽത്തിട്ടയിൽ ഇടിച്ച ചരിഞ്ഞാണ് വെള്ളം കയറി മറിഞ്ഞത് എന്നാണ് സ്രാങ്ക് ഏഷ്യൻ്റെ ന്യൂസിനോട് പറഞ്ഞത്. എന്തായാലും ബോട്ടിന് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ നിരവധി ബോട്ടുകൾ ഇപ്പോഴും ഓടുന്നുണ്ടെന്നാണ് ഹൗസ് ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് കുറച്ചു മുമ്പ് നമ്മളോട് പ്രതികരിച്ചത്.